കൈൻഡ്സ് ഓഫ് ഇൻഷുറൻസ് ഓർ ടൈപ്സ് ഓഫ് ഇൻഷുറൻസ്. നമ്മൾ രണ്ട് പോയിന്റ് ഓഫ് വ്യൂലാണ് ഇൻഷുറൻസിൻ്റെ ടൈപ്സ് അല്ലെങ്കിൽ അതിൻ്റെ കൈൻഡ്സ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ആണ് ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂ. ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ദ ഇൻഷുറൻസ് ആർ കാറ്റഗറൈസ്ഡ് ഇൻ ത്രീ: ലൈഫ് ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ് ആൻഡ് സോഷ്യൽ ഇൻഷുറൻസ്. ദെൻ റിസ്ക് പോയിന്റ് ഓഫ് വ്യൂ: പേഴ്സണൽ ഇൻഷുറൻസ്, പ്രോപ്പർട്ടി ഇൻഷുറൻസ്, ലയബിലിറ്റി ഇൻഷുറൻസ് ആൻഡ് ഗ്യാരണ്ടി ഇൻഷുറൻസ്. ഓക്കെ, ദെൻ ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഫസ്റ്റ് ഒന്നാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇൻ കേസ് ഓഫ് ലൈഫ് ഇൻഷുറൻസ്, ദ സബ്ജക്ട് മാറ്റർ ഓഫ് ഇൻഷുറൻസ് ഈസ് ഹ്യൂമൻ ലൈഫ്. അല്ലേ, ലൈഫ് ഇൻഷുറൻസിലെ സബ്ജക്ട് മാറ്റർ അല്ലെങ്കിൽ അവിടെയുള്ള സബ്ജക്റ്റ് എന്താണ്? ഹ്യൂമൺ ലൈഫാണ്. നമ്മൾ ഇൻഷുർ ചെയ്യുന്നതേ എന്താണ്? നമ്മുടെ ലൈഫാണ്. അല്ലേ, ദ ഇൻഷുറർ വിൽ പേ ഫിക്സഡ് സം ഓൺ ദ ഡെത്ത് ഓഫ് ദി ഇൻഷുർഡ് ഓർ അറ്റ് എക്സ്പയറി ഓഫ് സർട്ടൻ പീരീഡ്. നമ്മൾ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇറ്റ് ഈസ് അഷ്യർഡ് ഇൻഷുറൻസ് ആണ്. നമുക്ക് ക്ലെയിം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഒന്നെങ്കിൽ ആ വ്യക്തിയുടെ ഡെത്തിന് ശേഷം, അല്ലെങ്കിൽ എത്ര പീരീഡിലേക്കാണ് നമ്മൾ ആ പോളിസി എടുത്തത്, ആ പോളിസിയുടെ കാലാവധി കഴിഞ്ഞ് നമുക്ക് എന്താക്കും, അതിന്റെ എമൗണ്ട് ഇൻഷുറർ ഇൻഷുറിന് കൊടുക്കും. ദിസ് ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് പ്രൊവൈഡ് പ്രൊട്ടക്ഷൻ ടു ദ ഫാമിലി ഓഫ് ഇൻഷുർ ഓൺ ദ പ്രിമേച്ചർ ഓർ അൺഎക്സ്പെക്ടഡ് ഡെത്ത് ഓർ ഗിവ് ആഡിക്വേറ്റ് എമൗണ്ട് അറ്റ് ദ ഓൾഡ് ഏജ് വെൻ ഏണിംഗ് കപ്പാസിറ്റി ഈസ് യൂഷ്വലി ലോ. അപ്പൊ ഈ ഒരു സേവിങ്സ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു ലൈഫ് ഇൻഷുറൻസ് ഇസ് ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളൊരു സേവിങ്സ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ലൈഫ് ഇൻഷുറൻസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ലൈഫ് ഇൻഷുറൻസ് നിങ്ങൾ അവിടെ ഓർത്ത് വെക്കേണ്ട ഒരു ടേമാണ് അഷ്വറൻസ് എന്ന് പറയുന്നത്. വാട്ട് ഈസ് അഷ്വറൻസ്? എന്തുകൊണ്ടാണ് അത് അഷ്വറൻസ് എന്ന് പറയാൻ കാരണം, ബിക്കോസ് ദ പേയ്മെന്റ് ഓഫ് എമൗണ്ട് ഈസ് അഷ്വേർഡ് ആണ്, ഉറപ്പാണ്. അല്ലെ, നമുക്ക് എന്തായാലും പേയ്മെന്റ് കിട്ടുന്നുള്ളത് ഉറപ്പാണ്, ഒന്നെങ്കിൽ ഡെത്തിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു പീരീഡ് എൻഡിൽ. അതാണ് ലൈഫ് ഇൻഷുറൻസ് ഈസ് എ അഷ്വേർഡ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ദെൻ സെക്കൻഡ് വൺ ആണ് ജനറൽ ഇൻഷുറൻസ്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ഇൻഷുറൻസ് ഓഫ് ഫയർ ഇൻഷുറൻസ്, ആക്സിഡന്റ്, മറൈന്, തെഫ്റ്റ് ഇൻഷുറൻസ്, ക്രോപ്പ് ഇൻഷുറൻസ്, ഇതൊക്കെ എന്തിന്റെ ഭാഗമാണ്? ജനറൽ ഇൻഷുറൻസിന്റെ ഭാഗമാണ്. ദെൻ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ദ പേയ്മെന്റ് ഓഫ് എമൗണ്ട് ഈസ് നോട്ട് അഷ്യൂർഡ് ആണ്. അതായത് ക്ലയന്റിന് എമൗണ്ട് കിട്ടുന്നുള്ള യാതൊരു അഷ്യൂറൻസും ഇല്ല. അതായത് ലോസ് ഉണ്ടായാൽ മാത്രമേ അവിടെ എന്തുണ്ടാവുന്നുള്ളൂ, പേയ്മെന്റ് ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, ദ ആക്ച്വൽ ലോസ് സഫേർഡ് ബൈ ദ ഇൻഷുർഡ് ഓൺ ദ ഹാപ്പനിങ് ഓഫ് ഇവന്റ് ഇൻഷുർഡ് ഈസ് പെയ്ഡ് ബൈ ദ ഇൻഷുറർ. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഒരു ഇവന്റ് സംഭവിച്ചാൽ മാത്രമേ അതിന്റെ ക്ലെയിം എന്നുള്ള രീതിയിൽ ഇൻഷുറർ ഇൻഷുർഡിന് പേയ്മെന്റ് കൊടുക്കുള്ളൂ. ദാറ്റ് മീൻസ് ദ അമൗണ്ട് ഈസ് നോട്ട് അഷ്യർഡ് ഇൻ കേസ് ഓഫ് ജനറൽ ഇൻഷുറൻസ്. ദെൻ തേർഡ് വൺ, സോഷ്യൽ ഇൻഷുറൻസ്. ഇറ്റ് പ്രൊവൈഡ് പ്രൊട്ടക്ഷൻ ടു ദ വീക്കർ സെക്ഷൻസ് ഓഫ് ദ സൊസൈറ്റി ഹു ആർ അണേബിൾ ടു പേ പ്രീമിയം. അതായത് നമ്മളിപ്പോ ലൈഫ് ഇൻഷുറൻസിന്റെ കേസിലായാലും ജനറൽ ഇൻഷുറൻസിന്റെ കേസിലായാലും ഇൻഷുറൻസ് എടുക്കുന്നത് എങ്ങനെയാണ്? ടു പേ സർട്ടൻ സം ഓഫ് മണി, അല്ലെ, ടു ദ ഇൻഷുറർ. അതായത് ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു സർട്ടൻ എമൗണ്ട് കൊടുത്തോണ്ടാണ് നമ്മൾ അവിടെ എന്താക്കുന്നത്, എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രീമിയം കൊടുക്കാൻ സാധിക്കാത്ത വീക്കർ സെക്ഷൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് ആണ് തരുന്നത് സോഷ്യൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. വേരിയസ് പെൻഷൻ പ്ലാൻസ്, അൺഎംപ്ലോയ്മെന്റ് ബെനിഫിറ്റ്, സിക്നസ് ഇൻഷുറൻസ് എക്സെട്ര ആർ വേരിയസ് ഫോംസ് ഓഫ് സോഷ്യൽ ഇൻഷുറൻസ്. അപ്പൊ അവിടെ നിന്ന് ഒരു പ്രീമിയം പേയ്മെന്റ് വരുന്നില്ല. എല്ലാത്ത രീതിയിൽ ഒരു ഇൻഷുറൻസ് എന്നുള്ള രീതിയിൽ എന്താക്കാണ്, ഇപ്പൊ നമുക്കറിയാം സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഒരു ലൈഫ് ഇൻഷുറൻസ് സ്കീം ഉണ്ട്, അല്ലെ, ലൈഫ് ഇൻഷുറൻസ് സ്കീമും ഉണ്ട്, അതേപോലെ തന്നെ ആക്സിഡന്റ് ഇൻഷുറൻസ് സ്കീം ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെറിയൊരു പ്രീമിയത്തിന്റെ എന്നുള്ള രീതിയിലാണ് പേയ്മെന്റ് കൊടുത്തുകൊണ്ട് എന്താക്കുന്നത്, നമ്മുടെ ഇൻഷുറൻസ് ഫെസിലിറ്റി. ഇപ്പൊ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, ആരോഗ്യ ഇൻഷുറൻസിലൊക്കെ വർഷത്തിൽ ഒരു ചെറിയൊരു എമൗണ്ടാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ നമുക്ക് വേണ്ട ഹെൽത്ത് ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനുവേണ്ട ഇൻഷുറൻസ് ആര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ വീക്കർ സെക്ഷൻസിന് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് ആണ് എന്ത് പറയുന്നത്, സോഷ്യൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇൻഷുറൻസിലെ ക്ലാസിഫിക്കേഷൻ, ലൈഫ്, ജനറൽ ആൻഡ് സോഷ്യൽ ഇൻഷുറൻസ്. ദെൻ റിസ്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ നാലെണ്ണാണ് വരുന്നത്. പേഴ്സണൽ ഇൻഷുറൻസ് ആണ് ഫസ്റ്റ് വൺ. പേഴ്സണൽ ഇൻഷുറൻസ് കൺസിസ്റ്റ് ഓഫ് ലൈഫ് ഇൻഷുറൻസ്, പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് ആൻഡ് ഹെൽത്ത് ഇൻഷുറൻസ്. ഓക്കെ, ഒരു പേഴ്സണായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ് അയാളുടെ ലൈഫ് ഇൻഷുറൻസ്, അതേപോലെ തന്നെ ആക്സിഡന്റ് ഇൻഷുറൻസ്,
ഹെൽത്ത് ഇൻഷുറൻസ് അല്ലേ, അതാണ് എന്താണ് പേഴ്സണൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ദെൻ പ്രോപ്പർട്ടി ഇൻഷുറൻസ്, അവിടെ എന്തായിരിക്കും ഇൻഷുർഡ് ചെയ്യുന്നത്? പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, ഇൻ ദീസ് ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് ദ പ്രോപ്പർട്ടി ഓഫ് ഇൻഡിവിജ്വൽ ആൻഡ് ഓഫ് ദ സൊസൈറ്റി ഈസ് ഇൻഷുർഡ്. പ്രോപ്പർട്ടി എന്തിനാ നമ്മൾ ഇൻഷുർ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഫയർ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവാം, അപ്പൊ ആ രീതിയിൽ അല്ലെങ്കിൽ തഫ്റ്റ് സംഭവിക്കാം, അപ്പൊ ഈ രീതിയിൽ നമ്മൾ എന്താക്കുന്ന ഒരു പ്രോപ്പർട്ടി ഇൻഷുർ ചെയ്യുന്നതിനാണ് പ്രോപ്പർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് വണ്ണാണ് ലയബിലിറ്റി ഇൻഷുറൻസ്, ദ റിസ്ക് ഓഫ് തേർഡ് പാർട്ടി കവർ ചെയ്യുന്ന രീതിയിലാണ്. ഓക്കെ, ഇപ്പൊ കോമ്പൻസേഷൻ ടു എംപ്ലോയീസ്, ഇപ്പൊ ഒരു എംപ്ലോയർ ഇൻഷുറൻസ് എടുക്കുകയാണ്, എംപ്ലോയറ് എംപ്ലോയിക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസ് എടുക്കാന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ അവിടെ എംപ്ലോയർ എടുത്തിരിക്കുന്ന ഇൻഷുറൻസ് എംപ്ലോയിക്കാണ്, അയാളെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ? അല്ല. അപ്പൊ ആ കേസിൽ അവിടെ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. ഓക്കെ, ഇപ്പൊ ഈ ഇൻഷുറൻസ് കമ്പനിയും എംപ്ലോയറും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി പോളിസി ഫോം ചെയ്യുന്നു. ആ പോളിസി ആരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്? എംപ്ലോയറെ എംപ്ലോയീസിന്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ലയബിലിറ്റി ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ദാറ്റ് മീൻസ് ഇറ്റ് കവർ ദ റിസ്ക് ഓഫ് തേർഡ് പാർട്ടി. ദെൻ ലാസ്റ്റ് വൺ ഗ്യാരണ്ടി ഇൻഷുറൻസ്, ഇറ്റ് കവേഴ്സ് ലോസ് ഓൺ അക്കൗണ്ട് ഓഫ് ഡിസോണസ്റ്റി ഓർ ഡിസ്ലോയൽറ്റി ഓഫ് ദ എംപ്ലോയീസ്. അതായത് ചില എംപ്ലോയീസ് ഒക്കെ എന്താക്കാം, കളവ് നടത്താം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഇല്ലീഗൽ ആയിട്ടുള്ള എന്തെങ്കിലും ആക്ഷൻസ് മൂലം, അല്ലെങ്കിൽ അവരെ ആ ബിസിനസ്സിന് പല രീതിയിൽ എന്താക്കാം, ഡിസ്ട്രാക്ഷൻ നടത്താം അല്ലേ. അപ്പൊ ആ രീതിയിൽ എന്താക്കുന്നു, ആ വ്യക്തിക്ക് എന്തെങ്കിലും നഷ്ടം വരുന്നു, അതായത് ബിസിനസ്സിന് എന്തെങ്കിലും നഷ്ടം വരുന്നു, അത് നികത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് ആണ് പറയുന്നത് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ദാറ്റ് മീൻസ് ഇറ്റ് കവർ ലോസ് ഓൺ അക്കൗണ്ട് ഓഫ് ഡിസ്ഓണസ്റ്റി ഓർ ഡിസ്ലോയൽറ്റി ഓഫ് ദ എംപ്ലോയി ഓർ അതർ പേഴ്സൺസ്. ഇത്രയാണ് കൈൻഡ്സ് ഓഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ജനറൽ ഇൻഷുറൻസിനൊക്കെ മറിയൻ എന്താണ്, ഫയർ എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ദെൻ നെക്സ്റ്റ് വൺ ആണ് ഫങ്ഷൻസ് ഓഫ് ഇൻഷുറൻസ്. ഫങ്ഷൻസ് ഓഫ് ഇൻഷുറൻസ് അല്ലെ, നമുക്കറിയാം ഇൻഷുറൻസ് പെർഫോം വേരിയസ് ടൈപ്സ് ഓഫ് ഫങ്ഷൻസ്. ദെൻ ഈ ഫങ്ഷൻസിനെ നമ്മൾ മെയിനായിട്ട് മൂന്ന് ഹെഡായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്, പ്രൈമറി ഫങ്ഷൻസ്, സെക്കൻഡറി ഫങ്ഷൻസ് ആൻഡ് മിസലേനിയസ് ഫങ്ഷൻസ്. ദ ഫങ്ഷൻസ് ഓഫ് ഇൻഷുറൻസ് ക്യാൻ ബി ഡിവൈഡ് ഇൻ ടു ബ്രോഡ് മെയിൻ ത്രീ മെയിൻ കാറ്റഗറീസ്, പ്രൈമറി, സെക്കൻഡറി ആൻഡ് മിസലേനിയസ് ഫങ്ഷൻ. ഫസ്റ്റ് വണ്ണാണ് പ്രൈമറി ഫങ്ഷൻസ് അല്ലെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫങ്ഷൻസ്. ഇൻഷുറൻസ് പ്രൊവൈഡ് സെർട്ടേണിറ്റി. ഓക്കെ, ഫസ്റ്റ് പ്രൈമറി ഫങ്ഷൻ ആണ് ഇൻഷുറൻസ് പ്രൊവൈഡ് സെർട്ടേണിറ്റി. ദാറ്റ് മീൻസ് നമുക്കറിയാം അൺസെർട്ടൺ ആയിട്ട് വരുന്ന റിസ്ക്, അൺസെർട്ടൈൻ ലോസ്, അതാണല്ലോ റിസ്ക് എന്ന് പറയുന്നത്, ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന ലോസസ് മെയിൻ കവർ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ എന്താകുന്നത്, ഇൻഷുറൻസ് എടുക്കുന്നു. സോ ഇറ്റ് പ്രൊവൈഡ് എ സർട്ടേണിറ്റി ഓഫ് പേയ്മെന്റ് അറ്റ് അൺസർട്ടേണിറ്റി ഓഫ് ലോസ്. നമ്മൾ ലോസ് ഉണ്ടാവുന്ന സമയത്ത്, ഓക്കെ, ലോസ് ഉണ്ടാവുന്ന സമയത്ത് അതെങ്ങനെ എങ്ങനെ നികത്താം, അല്ലെങ്കിൽ ആ ലോസിനെ എങ്ങനെ ഇല്ലാതാക്കാം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഇൻഷുറൻസ് ചെയ്യുന്നത് അല്ലെ. അതായത് ഒരു പേഴ്സണ് അയാളെ ഫിനാൻഷ്യൽ ലോസിലുണ്ടാവുന്ന ഡിഫിക്കൽറ്റീസിൽ നിന്നും റിലീവ് ചെയ്യിക്കുകയാണ് എന്ത് ഈ ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നത്. സോ ഇറ്റ് വിൽ റിലീസ് എ പേഴ്സൺ ഫ്രം ഡിഫിക്കൽട്ട് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ്. സോ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന അൺസെർട്ടേണിറ്റീസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു, ഇൻഷുറൻസ് യൂസ് ചെയ്യുന്നു. ദെൻ ഇൻഷുറൻസ് ഷെയർസ് റിസ്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കോർപ്പറേഷൻ എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ ഓഫ് കോർപ്പറേഷൻ ബേസിസിലാണ് നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്നത്, ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നത്. ഇറ്റ് ബേസ്ഡ് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് കോർപ്പറേഷൻ. ദെൻ ദാറ്റ് മീൻസ് ദ ലോസ് ഓഫ് പേഴ്സൺ ഈസ് ഷെയർഡ് ബൈ നമ്പർ ഓഫ് പീപ്പിൾ. ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനിയാണോ നമ്മൾ ലോസ് ഏറ്റെടുക്കുന്നത് വെച്ചാൽ, ആക്ച്വലി അവർ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും നഷ്ടം വന്നാൽ അവരത് നികത്തുന്നത് അവരുടെ പണം കൊണ്ടാണോ? അല്ല, ഇതേപോലെ ഇൻഷുറൻസ് എടുത്ത നമ്പർ ഓഫ് പേഴ്സൺസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് നഷ്ടം വന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പൊ അവരൊക്കെ അടച്ച ഒരു പ്രീമിയത്തിന്റെ എമൗണ്ട് എന്നാണ് അവരെന്താക്കുന്നത്, നമുക്ക് നമ്മുടെ നഷ്ടം നികത്തുന്നത് അല്ലെ. അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് എമൗണ്ട് എടുത്തിട്ടല്ല ഇൻഷുറൻസ് കമ്പനി എന്താക്കുന്നത്, നമ്മളെ റിസ്ക് കവർ ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു നമ്പർ ഓഫ് പീപ്പിൾ തമ്മിലുള്ള ഒരു കോപ്പറേഷൻ ഉണ്ട്. ഓക്കെ, എന്ത് കോപ്പറേഷനാണ്? മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന നഷ്ടം അല്ലെങ്കിൽ ലോസസ് ഷെയർ ചെയ്യുക എന്നുള്ളത്.
ഒരു പ്രിൻസിപ്പിൾ ഓഫ് കോപ്പറേഷന്റെ ബേസിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു പീപ്പിളിന് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇൻഡിവിജ്വലിന് ഉണ്ടാവുന്ന റിസ്ക് ഷെയർ ചെയ്യുകയാണ് എന്തിലൂടെ ചെയ്യുന്നത്, ഇൻഷുറൻസിലൂടെ ചെയ്യുന്നത്. ദ നെക്സ്റ്റ് വൺ ആണ് ഇൻഷുറൻസ് പ്രൊവൈഡ് പ്രൊട്ടക്ഷൻ ആൻഡ് സെക്യൂരിറ്റി. ദ മീൻസ് പ്രൊട്ടക്ഷൻ എഗെയിൻസ്റ്റ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റിസ്ക് അല്ലേ. നമുക്കറിയാം നമ്മൾ എന്തെങ്കിലും റിസ്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സെക്യൂരിറ്റി എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഇൻഷുറൻസ് യൂസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് എന്താക്കുന്നു, കോമ്പൻസേറ്റ് ചെയ്യുന്നു, ഇൻഷുറൻസ് കമ്പനി കോമ്പൻസേറ്റ് ചെയ്യുന്നു. അപ്പൊ ജനറൽ ഇൻഷുറൻസിന്റെ കേസിൽ ഹാപ്പനിങ് ദ ഇവന്റ് ഈസ് കമ്പൽസറി ആണ് അല്ലെ. അപ്പൊ എന്താണോ സംഭവിക്കേണ്ട നഷ്ടം അത് സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ പേയ്മെന്റ് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദെൻ ലാസ്റ്റ് പ്രൈമറി ഫങ്ഷൻ ആണ് ഇൻഷുറൻസ് ഇവാലുവേറ്റ് റിസ്ക്. അതായത് നമ്മൾ എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് അസസ് ചെയ്യണം അല്ലേ. എന്നാൽ മാത്രം നമുക്ക് എന്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്തിന്റെ ബേസിലാണ്, ആ ബിസിനസ്സിൽ അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയിലുള്ള റിസ്കിന്റെ ബേസിലാണ്. സോ വാല്യുവേഷൻ ഓഫ് റിസ്ക് ഈസ് എസെൻഷ്യൽ ടു ഫിക്സ് ഓർ കാൽക്കുലേറ്റ് ദ പ്രീമിയം എമൗണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക, ദെൻ അതിൻ്റെ ബേസിൽ ദാറ്റ് മീൻസ് റിസ്ക് ഇവാലുവേറ്റ് ചെയ്തതിൻ്റെ ബേസിലാണ് നമ്മൾ എന്ത് ഫിക്സ് ചെയ്യുന്നത്, പ്രീമിയം ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ദീസ് ആർ ദ പ്രൈമറി ഫങ്ഷൻസ് ഓഫ് ഇൻഷുറൻസ്. ഒന്ന്, ഇൻഷുറൻസ് പ്രൊവൈഡ് സർട്ടനിറ്റി, ഇൻഷുറൻസ് ഷെയർസ് റിസ്ക്, ഇൻഷുറൻസ് പ്രൊവൈഡ് പ്രൊട്ടക്ഷൻ ആൻഡ് സെക്യൂരിറ്റി, ദെൻ ഇൻഷുറൻസ് ഇവാലുവേറ്റ് റിസ്ക്. ദെൻ നെക്സ്റ്റ് വേണമാണ് സെക്കൻഡറി ഫങ്ഷൻസ്. ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് അതർ ദാൻ പ്രൈമറി ഫങ്ഷൻസ് അല്ല, മറ്റുള്ള ഫങ്ഷൻസ് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാൽ നമ്മൾ ഇൻഷുറൻസിന്റെ ഫങ്ഷൻ ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. ദെൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻഷുറൻസ് ആക്ട്സ് ഇൻ ലോസ് റിഡക്ഷൻ. അതായത് ലോസസ് റെഡ്യൂസ് ചെയ്യാനുള്ള ഫങ്ഷൻ ആര് അണ്ടർടേക്ക് ചെയ്യുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനി അണ്ടർടേക്ക് ചെയ്യുന്നു. ദാറ്റ് മീൻസ് ഇൻഷുറൻസ് കമ്പനി ഗിവ് സജഷൻസ് ഫോർ റെഡ്യൂസിങ് ദ റിസ്ക് ഓർ ലോസസ് അലോങ് ദ കോമ്പൻസേറ്റിംഗ് ലോസസ്. അതായത് നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ലോസ് കോമ്പൻസേറ്റ് ചെയ്യുന്ന കേസിലും ഒക്കെ തന്നെ എങ്ങനെ ആ ലോസ് കുറയ്ക്കാമെന്നുള്ള സജഷൻസ് ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ദെൻ സെക്കൻഡ് വൺ ആണ് ഇൻഷുറൻസ് പ്രൊവൈഡ് ക്യാപിറ്റൽ. ദ അക്യുമുലേറ്റഡ് ഫണ്ട് ഓഫ് ഇൻഷുറൻസ് കമ്പനീസ് ആർ ഇൻവെസ്റ്റഡ് ഇൻ വേരിയസ് ബിസിനസ് വെഞ്ചേഴ്സ്. ഓക്കെ, സോ ഇൻഫാക്ട് ഓൾ ലൈഫ് ഇൻഷുറൻസ് കമ്പനീസ് ആൻഡ് ജനറൽ ഇൻഷുറൻസ് കമ്പനീസ് ആർ ദ മേജർ ഇൻവെസ്റ്റേഴ്സ് ഓഫ് ഷെയർസ് ആൻഡ് ഡിബഞ്ചേഴ്സ്. അതായത് നമ്മളിപ്പോൾ ഇവർ ഇൻഷുറൻസ് കമ്പനി നമ്മുടെ കയ്യിൽ നിന്ന് പ്രീമിയം കളക്ട് ചെയ്യുന്നുണ്ട്. ദാറ്റ് മീൻസ് ഒരു എമൗണ്ട്, സർട്ടൺ എമൗണ്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അത് അവരവിടെ വെക്കുകയാണോ ചെയ്യുന്നത്, കമ്പനിയിലല്ല. അവരത് എന്താക്കുന്നു, ഫർദർ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് റിട്ടേൺ കിട്ടുള്ളൂ, അവർക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതേപോലെ തന്നെ ക്ലെയിംസ് ഒക്കെ കൃത്യസമയത്ത് മീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ആ രീതിയിൽ ഇൻഷുറൻസ് ഒരു ക്യാപിറ്റൽ പ്രൊവൈഡ് ചെയ്ത്, അതായത് മറ്റുള്ള ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ്മെന്റ് ആര് നടത്തുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനീസ് നടത്തുന്നുണ്ട്. ദെൻ ഇൻഷുറൻസ് ഇൻക്രീസസ് എഫിഷ്യൻസി, അതായത് എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്നു, അതായത് ഫീലിംഗ് ഓഫ് സെക്യൂരിറ്റി. ദെൻ ലോസസ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് എന്താക്കുക, ഒരു സെക്യൂരിറ്റി ഫീലിങ്സ് പ്രൊവൈഡ് ചെയ്യുക. അപ്പൊ അതുവഴി എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ഇൻഷുറൻസ് ഇൻക്രീസസ് ദ എഫിഷ്യൻസി ബൈ റെഡ്യൂസിങ് ദ റിസ്ക് ഓർ ഫിയർ ഓഫ് ലോസ്. അതാണല്ലോ ചെയ്യുന്നത് അല്ലെ. നമുക്ക് നഷ്ടം ഉണ്ടാവുന്നുള്ളൊരു ഇത് നമ്മുടെ കൈ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം ഉണ്ടാവുന്നുള്ളൊരു ഇത് വന്നാൽ, അല്ലെങ്കിൽ നഷ്ടം ഉണ്ടാവും, ഫ്യൂച്ചറിൽ ഒരു നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ എന്താവും, വെറീഡ് ആവും അല്ലെ. നമ്മൾ നമുക്ക് ആ ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ നല്ലൊരു രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ നമ്മൾ ആ ഒരു റിസ്ക് വേറൊരാൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് കോമ്പൻസേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ, നമുക്ക് അവിടെ എന്താ, നമുക്ക് നമ്മളേതായ രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ ഇൻഷുറൻസ് ഇൻക്രീസസ് എഫിഷ്യൻസി. ദെൻ ഇൻഷുറൻസ് ഹെൽപ്സ് ഇൻ എക്കണോമിക് ഡെവലപ്മെന്റ്. എങ്ങനെയാണ് എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്, പ്രൊട്ടക്ടിങ് ഹ്യൂജ് ലോസസ് ബൈ പ്രൊവൈഡിങ് നെസസറി ക്യാപിറ്റൽ ഫോർ ബിസിനസ് ആൻഡ് ഓൾസോ പ്രൊവൈഡിങ് ഇനീഷ്യേറ്റീവ് ടു വർക്ക് ഹാർഡ് ഫോർ ദ ബെറ്റർമെന്റ് ഓഫ് സൊസൈറ്റി. അല്ലേ, നമ്മുടെ ഇൻഡിവിജ്വലിന് അതേപോലെ തന്നെ സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന ഹ്യൂജ് ലോസസ് ഇൻഷുറൻസ് കമ്പനി അണ്ടർടേക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ വേരിയസ് ബിസിനസ്സിൽ ക്യാപിറ്റൽ എന്നുള്ള രീതിയിൽ അവർ എന്താക്കുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ അവർ എക്കണോമിക് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്ത് സഹായിക്കുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനി സഹായിക്കുന്നുണ്ട്. ദെൻ ലാസ്റ്റ് വൺ, ഇൻഷുറൻസ് ഹെൽപ്സ് ഇൻ ജഡ്ജിങ് ദ ഫിനാൻഷ്യൽ വയബിലിറ്റി ഓഫ് പ്രൊജക്ട്.
ഫിനാൻഷ്യൽ വയബിലിറ്റി ഓഫ് പ്രോജക്റ്റ്, അതായത് ഫീസിബിലിറ്റി സ്റ്റഡി കണ്ടക്ട് ചെയ്യും ഒരു പ്രോജക്റ്റ് അണ്ടർടേക്ക് ചെയ്യുന്നതിന് മുന്നേ. അതായത് ഈ പ്രോജക്റ്റ് കൊണ്ട് നമ്മൾ അണ്ടർടേക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, ഓക്കെ, അതായത് എന്തെങ്കിലും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ അതെന്താക്കും, ഇൻഷുറൻസ് കമ്പനി അത് റിജക്ട് ചെയ്യും. അതായത് പ്രോജക്ട് വിച്ച് ആർ നോട്ട് ഫീസിബിൾ ആർ റിജക്റ്റഡ് ബൈ ഇൻഷുറൻസ് കമ്പനി ഫോർ ഇൻഷുറൻസ് കവറേജ്. അതായത് ഇൻഷുറൻസ് എല്ലാ ടൈപ്പ് ഓഫ് പ്രോപ്പർട്ടീസോ ഒന്നും ഉണ്ടാക്കില്ല, ഇൻഷുർഡ് ചെയ്യില്ല. അവരവിടെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി അല്ലെങ്കിൽ അതിൻ്റെ ഫിനാൻഷ്യൽ വയബിലിറ്റി ഒക്കെ നോക്കിയിട്ട് മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ആ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇൻഷുറൻസ് പ്രപ്പോസൽ അണ്ടർടേക്ക് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് എൻഷുർ ചെയ്യുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. ഓക്കെ, അതായത് ബിഫോർ അണ്ടർടേക്കിംഗ് എ ഇൻഷുറൻസ് പ്രപ്പോസൽ, ദ ഇൻഷുറൻസ് കമ്പനി അണ്ടർടേക്ക് എ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി സ്റ്റഡി. എന്തിനു വേണ്ടിയിട്ടാണ് ഫീസിബിലിറ്റി സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നത്? ടു അനലൈസ് ദ ഫിനാൻഷ്യൽ വയബിലിറ്റി. ഓക്കെ, ഫിനാൻഷ്യൽ വയബിലിറ്റി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി. ആഫ്റ്റർ ദാറ്റ് ഓൺലി ദ ഇൻഷുറൻസ് കമ്പനി അണ്ടർടേക്ക് ദാറ്റ് ഇൻഷുറൻസ് പ്രപ്പോസൽ. ഓക്കെ, അപ്പൊ ഇതാണ് സെക്കൻഡറി ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫംഗ്ഷൻസ് ഓഫ് ഇൻഷുറൻസിലെ പ്രൈമറി ഫംഗ്ഷൻസും സെക്കൻഡറി ഫംഗ്ഷൻസും ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് പോയിന്റ്സ് മാത്രം എഴുതിയാൽ പോരാ, ഒരു സെന്റൻസ് എങ്കിലും അതിന്റെ എക്സ്പ്ലനേഷൻ എഴുതണം. ഓക്കെ.